ദൈവത്തിന് സ്തുതി. പ്രഭാതകിരണത്തിലേക്ക് സ്നേഹവന്ദനം. ഭാഗം 1762. ഇന്ന് ഒക്ടോബർ മാസം 27-ാം തീയതി. ഈ ആണ്ടിലെ 301-ാമത്തെ ദിവസത്തിലെത്തി. എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അത് കാണാനായിട്ട് തന്നെ ഏറെ സമയം ചെലവഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അത്യാഗ്രഹത്തിലും അതിൻ്റെ ഒരു അലസതയിലുമാണ് മിക്കവരും ജീവിക്കുന്നത്. ഒരു വൈകാരിക സുഖവും ആശ്വാസവും ഒക്കെ മിക്കവാറും സ്വപ്നങ്ങൾ നൽകുന്നുമുണ്ട്. അതിനപ്പുറത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നു, പ്രയത്നിക്കുന്നു. നിങ്ങളെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട് എന്ന് ദൈവം പറയുന്ന ഒരു വചനം പഴയ നിയമത്തിലുണ്ട്. അത് നിങ്ങളുടെ ക്ഷേമത്തിനായിട്ടുള്ള പദ്ധതിയാണെന്നുകൂടി വ്യക്തമാക്കുന്നു. അപ്പൊ ദൈവം ഇങ്ങനെ ചില സ്വപ്നങ്ങളൊക്കെ എന്നെക്കുറിച്ചും കാണുന്നുണ്ട്. ആ ഒരു ഓർമ്മയിലും അറിവിലുമാണ് ഞാനും നിരന്തരം എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണുക. ഫലമണിയുന്നുണ്ടോന്നുള്ളതാണ്. ഫലമണിയാനായിട്ട് പ്രായോഗികമായിട്ട് ഗുണകരമായ കാഴ്ചകളാണോ ഞാൻ കണ്ടെത്തി കൂട്ടുപിടിക്കുന്നത്? പലതരം സ്വപ്നങ്ങളുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്നത്, അല്ലാത്തപ്പോൾ ഭാവനയിൽ കാണാവുന്നത്, മനസ്സറിഞ്ഞ് കാണുന്നത്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ അവബോധ മനസ്സിന്റെ പ്രതികരണം മാത്രമാണ്. ഭാവനയിൽ കാണുന്നത് നടക്കാൻ സാധ്യതയില്ലാത്ത ആഗ്രഹങ്ങളെ വെറുതെ തൃപ്തിപ്പെടുത്താനുള്ള എൻ്റെ ഒരു മണ്ട ശ്രമമാണ്. മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളാവട്ടെ മുന്നോട്ട് ഓരോ ചുവടുകൾ വെക്കുവാനും വേർപ്പൊഴുക്കാനും ഒക്കെ എന്നെ നിർബന്ധിക്കുന്നതാണ്. ദൈവത്തിനും എന്നെക്കുറിച്ച് ചില ക്ഷേമ പദ്ധതികളൊക്കെ ഉണ്ട്. അത് അറിഞ്ഞതോടുകൂടി എനിക്ക് കുറച്ചും കൂടി ഉത്സാഹമൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഞാനും കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് കാര്യമായ ചില വിശകലനങ്ങളൊക്കെ ഒന്ന് വരുത്തിയാൽ നല്ലതാണ്. കുറെ കൂടി പ്രായോഗികമായി എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താനായിട്ട്, കാര്യമായ വിധത്തിൽ അധ്വാനിച്ചു തന്നെ മുമ്പോട്ട് പോകാനൊക്കെ ആയിട്ട് ഞാനൊന്ന് ഒരുങ്ങുന്നുണ്ട്. മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളുടെ അവകാശി അത് കാണുന്നയാൾ മാത്രമാണ്. അയാൾക്ക് മാത്രമേ അതിന്റെ തീവ്രതയും അതിന്റെ മൗലികതയും ഒക്കെ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അയാൾ തയ്യാറാവും. എന്നാൽ നമ്മളാവട്ടെ ഇങ്ങനെ ഉറങ്ങുമ്പോഴും അലസതയിലുമൊക്കെ ചില വൈകാരിക തൃപ്തിക്ക് വേണ്ടി കാണുന്ന സ്വപ്നങ്ങളിലാണ് മുഴുകുന്നത്. APJ അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളുടെ പിന്നാലെയല്ല, നമ്മളെ ഉറക്കാതിരിക്കുന്ന ചില സ്വപ്നങ്ങളുടെ പിന്നാലെയാണ് പോകേണ്ടത്. ഉറങ്ങാത്തപ്പോൾ കാണുന്ന സ്വപ്നങ്ങളിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടും പ്രയത്നത്തോടും കൂടി എത്തിച്ചേരാം. ദൈവത്തിൻ്റെ ആ ക്ഷേമ പദ്ധതിയെ നമുക്ക് പൂർത്തീകരിക്കാം. ആമേൻ.